श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्ते भक्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरूपस्य कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्ण भक्तिरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दमहं नमामि सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदाय कृष्णाय कृष्णचैतन्यनाम्ने गौरतिशे नमः नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमती भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवे गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण कृष्ण हरे राम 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 हरे हरे गुरुवेगवरिचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय भक्ताय नमः प्रभुपाद की जय गुरु महाराज की जय निताय गौर प्रेमानंद हरे कृष्ण श्रीमद् भगवद गीത അധ്യായം 4 ഇത് കുറെ കൂടുതലായിട്ട് പറയേണ്ട അധ്യായമാണ് ഡീറ്റെയിൽ ആയിട്ട് പ്രഭുപാദ രീതി അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ നമുക്ക് 1 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങൾ ഈ അധ്യായത്തിൽ നിന്ന് നോക്കാം ഹരേ കൃഷ്ണ എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശ്ലോകം 1 ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വദേ യോഗം പ്രാപ്തവാനഹമവ്യയം വിവസ്വാൻമനവേ പ്രാഹ മനോരിക്ഷാഗവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷാവിനും ഉപദേശിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ ജയ്. അതിന്റെ ഭാവാർത്ഥത്തിലെ പ്രഭുപാദരെ പറയുന്നു, ഈ മന്വന്തരത്തിലെ സൂര്യദേവൻ വിവസ്വാൻ എന്നറിയപ്പെടുന്നു. അദ്ദേഹം സൂര്യഗോള ചക്രവർത്തിയാണ്. സൂര്യനാണ് ഈ സൗരയൂഥത്തിൽപ്പെട്ട സർവഗ്രഹങ്ങളുടെയും ഉത്ഭവസ്ഥാനം. ബ്രഹ്മസംഹിത പ്രസ്താവിക്കുന്നു, യച്ചുരേഷ സവിത സകല ഗ്രഹാണാം രാജാ സമസ്ത സുരമൂർത്തിരശേഷ തേജ യസ്യാജ്ഞയാ ഭ്രമതി സംപ്രം കാലചക്രോ ഗോവിന്ദമാദി പുരുഷം തമഹം വച. ബ്രഹ്മദേവൻ പറഞ്ഞു, ആരുടെ ആജ്ഞയാൽ സൂര്യദേവൻ വിനയാന്വിതനായി ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നുവോ, സവിതാവ് ആരുടെ കണ്ണാകുന്നുവോ, ആരുടെ ആജ്ഞാനുസാരം ആ സർവഗ്രഹാധിപതി അമേയ തേജസ്വിയും പ്രഭാവശാലിയുമായി വർത്തിക്കുന്നുവോ, ആദിപുരുഷനായ ആ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഭഗവാന്റെ കണ്ണുകളാണ് സൂര്യചന്ദ്രന്മാർ അല്ലെ. അപ്പോ ഇവിടെ ബ്രഹ്മാവ് പറയുന്നു, ആരുടെ ആജ്ഞപ്രകാരമാണ് സൂര്യദേവൻ വിനയാന്വിതനായിട്ട് ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നത്, ആ സൂര്യദേവൻ ആരുടെ കണ്ണാവുന്നു, ആരുടെ ആജ്ഞാനുസാരം ആ സർവഗ്രഹാധിപതി അമേയ തേജസ്സും പ്രഭാശാലിയായി വർത്തിക്കുന്നുവോ, അങ്ങനെയുള്ള ആ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നു. അപ്പോ നമ്മൾ പഠിച്ചു ഭഗവത്ഗീത അല്ലെ, എല്ലാ ദേവന്മാരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് അല്ലെ, എല്ലാറ്റിന്റെയും നേതാവ് ഭഗവാനാണ്. ഹമാതിർഹി ദേവാന എന്ന് പറഞ്ഞല്ലേ. അപ്പൊ സൂര്യദേവനും ഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് സഞ്ചരിക്കുന്നത്.
ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിച്ചത് മനു ജനിക്കുന്നതിന് മുമ്പാണെന്ന് കരുതുന്ന പക്ഷം ആ സംഭവം കുറഞ്ഞത് 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ നടന്നിരിക്കും. അങ്ങനെ ഭഗവത്ഗീത മനുഷ്യലോകത്തിൽ 2 ദശലക്ഷം സംവത്സരങ്ങളായി നിലനിന്നു പോയിരുന്നു. 5000 വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. ഈ ഭഗവത്ഗീതയിലെ അതീന്ദ്രിയ ജ്ഞാനം 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണെന്ന് പറയുന്നത്. അത് വീണ്ടും ഭഗവാൻ 5000 വർഷങ്ങൾക്ക് മുന്നേ അർജുനന് ഉപദേശിച്ചത് അതേ ഭഗവത്ഗീത തന്നെയാണ് നമ്മൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഭഗവാന്റെ ലഭിച്ചിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം, ഭഗവാന്റെ ഗീത അല്ലെ, ഭഗവാന്റെ ഗീതം ഭഗവാന്റെ ആ തിരുമുഖത്തു നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ. അത് അതേ പുതുമയോടെ തന്നെ ഇന്നും നിലനിൽക്കും. ശ്രീല പ്രഭുപാദർ അത് മനോഹരമായിട്ട് നമുക്ക് വിവരിച്ചു തരികയും ചെയ്യും. രണ്ടാമത്തെ ശ്ലോകം, ഏവം പരമ്പരാ പ്രാപ്തമിമം രാജർഷയോ വിദു സകാലേ നേഹ മഹദാ യോഗോ നഷ്ട പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. പരമ്പരാഗതമായ വിധത്തിൽ ഭഗവത്ഗീതയുടെ ഒരു പതിപ്പ് അത്യന്തം ആവശ്യമായതിനാൽ ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഉദ്യമമാണിത്. ഭഗവത്ഗീത മനുഷ്യവർഗത്തിന് മഹത്തായ ഒരു വരദാനമാണെന്നത് സർവസമ്മതമത്രേ. പക്ഷെ അതിന്റെ തനിമയിൽ അംഗീകരിക്കണമെന്ന് മാത്രം. തത്വജ്ഞാന പരങ്ങളായ ഊഹാപോഹങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഉപന്യാസം എന്ന നിലയിൽ അത് പഠിക്കുന്നത് കേവലം സമയം പാഴാക്കലാണ്. ഹരേ കൃഷ്ണ, സോറി, ചെറിയ കോൾഡ് പിടിച്ചിനി, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വരുന്നതാണ് ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനം അല്ലെ. ആ രാജഋഷി പരമ്പരയാണ് ആദ്യം ഉണ്ടായിരുന്നത് അല്ലെ. അങ്ങനെ ആ രാജഋഷി പരമ്പരയിൽ അത് നിന്നു പോവുകയും പിന്നെയാണ് വീണ്ടും ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട് അർജുനനെ നിമിത്തമാക്കിയിട്ട് നമുക്കൊക്കെ ഭഗവത്ഗീത പറഞ്ഞു തന്നിട്ടുള്ളത് അല്ലെ. ഭഗവത്ഗീതയിൽ അർജുനനെ എന്താണ് നമ്മൾ കേൾക്കും, മനസ്സിങ്ങനെ എന്താ പഠിക്കുന്ന ആൾക്കറിയാൻ അർജുനന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ അല്ലെ. അല്ല, അർജുനൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, ഭഗവാന്റെ നിത്യലീലയിലുള്ള വിശാഖസഖിയാണ്. അപ്പോ ആ അർജുനന് ഇത്രയും ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഭഗവാന്റെ ഒരു ദൃഷ്ടി കൊണ്ട് തന്നെ ഭഗവാന് എല്ലാം മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കും അർജുൻ. എന്നാൽ നമ്മളെ പോലുള്ള പതിതരായിരിക്കുന്ന ആത്മാക്കൾക്കൊക്കെ പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത് അർജുനനിലൂടെ അല്ലെ. അർജുനനൊരു നിമിത്തം മാത്രമായിട്ട് ഭഗവത്ഗീത പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ല, കുരുക്ഷേത്ര യുദ്ധമൊക്കെ ഭഗവാൻ ഒറ്റയ്ക്ക് തന്നെ എന്താണ് എല്ലാവരെയും തീർക്കാനായിട്ട് ഭഗവാന് സാധിക്കും. ഭഗവാൻ പരശുരാമനായിട്ട് അവതരിച്ചപ്പോൾ 17 അശ്വണിപ്പടകളെയൊക്കെ ഒറ്റയ്ക്ക് നേരിട്ട് ഇല്ലാതാക്കിയിട്ടുള്ളതാണ്. അപ്പോ ആ ഭഗവാന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലുള്ള എല്ലാവരെയും ഇല്ലാതാക്കാം അല്ലെ. അപ്പൊ ഭഗവാൻ അങ്ങനെ ആകുമ്പോൾ ഭഗവത്ഗീത നമുക്കൊന്നും ലഭിക്കും. അപ്പോ ആ ഭഗവാന്റെ യോഗമായ തന്നെ അർജുനനെ അങ്ങനെ ഒരു വിഷാദവാനാക്കുകയും അങ്ങനെ അതിലൂടെ നമുക്കൊക്കെ ഭഗവത്ഗീത ലഭിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ പറയുന്നു, തത്വജ്ഞാനപരങ്ങളായ ഊഹാപോഹങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഉപന്യാസം എന്ന നിലയിൽ അത് പഠിക്കുന്നത് കേവലം സമയം പാഴാക്കലാണ്. ഭക്തിയോടെ അല്ലെ, അതിലുപരിയായിട്ട് നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാന്റെ വാക്കുകളാണ് അല്ലെ, അത് സത്യമാണ്, ഭഗവാന്റെ ഉപദേശങ്ങൾ, അത് നമ്മൾ അനുസരിച്ച് ജീവിക്കണം അല്ലെ. ആ ഒരു മനോബദ്ധത്തോടെ ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയൊക്കെ നമ്മൾ ഭഗവത്ഗീത പഠിക്കണം അല്ലെ. അല്ലാതെ സാധാരണ മറ്റുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുന്ന പോലെ വായിച്ചു പോവുകയാണെങ്കിൽ വെറുതെ സമയം പാഴാക്കലാണെന്നത്. അതുപോലെ തന്നെ മായാവാദികളുടെയും മറ്റുള്ളവരുടെയൊക്കെ ധാരാളം വ്യാഖ്യാനങ്ങൾ അല്ലെ.
അപ്പൊ അത് നമ്മൾ ഗുരു പരമ്പരയിൽ നിന്ന് വരുന്ന ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കണം എന്ന് പറയും അല്ലെ. അത് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വരുന്നതാണല്ലേ. ഈ ഉദാഹരണം നമ്മൾ മുന്നേ ഒക്കെ പറഞ്ഞിട്ടുള്ളതാണല്ലേ. ഒരു മരത്തിന്റെ മുകളിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ, പഴമൊക്കെ എന്തായാലും മാങ്ങയായാലും മറ്റുള്ളൊക്കെ കേട് പറ്റാതെ കിട്ടണമെങ്കിൽ എന്താണ്, അത് താഴേക്ക് വീഴാതെ അല്ലെ അത് കൈമാറിയിട്ട് വരണം അല്ലെ. അതുപോലെ തന്നെ ഈ ഭഗവത്ഗീതയിൽ ജ്ഞാനം ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി യഥാരൂപം അങ്ങനെയാണ് നമുക്ക് ശ്രീല പ്രഭുപാദര് തന്നിട്ടുള്ളത് അല്ലെ. നമ്മുടെ സമ്പ്രദായം നമ്മൾ പഠിച്ചു. ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തിലെ 32ാമത്തെ ആചാര്യനാണ് ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. അപ്പൊ നമ്മള് ജ്ഞാനം ആ പരമ്പരയിൽ കൂടി നേടണമെന്ന് പറയുന്നത് അല്ലെ. ഇപ്പൊ പ്രധാനമായിട്ടും 4 സമ്പ്രദായങ്ങളാണുള്ളത്. അപ്പൊ സമ്പ്രദായത്തിലൂടെ നമ്മൾ ഇങ്ങനെയുള്ള ജ്ഞാനം സ്വീകരിക്കണമെന്ന് പറയുന്നു. ഒന്ന് നമ്മൾ എന്താണ്, ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത്, അതാണ് ബ്രഹ്മ സമ്പ്രദായം അഥവാ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. അതാണ് ഇസ്കോണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതിലെ പ്രധാനപ്പെട്ട ആചാര്യനാണ് മധ്വാചാര്യൻ. അപ്പൊ അതാണ് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി മധ്വാചാര്യരുടെ വന്നു. പിന്നീട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട്, ഗൗരംഗ മഹാപ്രഭുവായിട്ട് അല്ലെ. അതാണ് ഗൗഡീയ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. പിന്നീട് രണ്ടാമതായിട്ട് ലക്ഷ്മി സമ്പ്രദായം. ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്ന ആ പരമ്പര. അതിന്റെ പ്രധാനപ്പെട്ട ആചാര്യനാണ് രാമാനുജ ആചാര്യർ. രാമാനുജ ആചാര്യർ ശ്രീ സമ്പ്രദായം എന്ന പേരിൽ അറിയപ്പെടുന്നത്. രംഗനാഥ സ്വാമി ക്ഷേത്രം അങ്ങനെയുള്ള അവിടങ്ങളൊക്കെയാണ് അവരുടെ ശിഷ്യന്മാരും മറ്റൊക്കെ ഉള്ളത്. പിന്നെ ശിവനിൽ നിന്ന് തുടങ്ങുന്നതാണ് രുദ്ര സമ്പ്രദായം. അതിലെ പ്രധാനപ്പെട്ട ആചാര്യനാണ് വിഷ്ണു സ്വാമി. പിന്നീട് 4 കുമാരന്മാരിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായമാണ് കുമാര സമ്പ്രദായം. അതിന്റെ പ്രധാനപ്പെട്ട ആചാര്യനാണ് നിംബാർക്ക ആചാര്യൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ 4 സമ്പ്രദായങ്ങൾ അതിൽ വരുന്ന എന്താണ്, അതിൽ നിന്ന് വരുന്ന ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വരുന്നവരിൽ നിന്ന് നമ്മൾ ഭഗവത്ഗീതയായാലും മറ്റുള്ള ആത്മീയ ജ്ഞാനമൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അത് ശരിയായ രീതിയല്ലെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. പറയുന്നു ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തനും പ്രാമാണികനുമായ ഗുരുവിനെ നമ്മൾ ശരണം പ്രാപിക്കണം. ഈ കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാമാണിക ഗുരുവിനെ കുറിച്ച് വേദശാസ്ത്രങ്ങൾ ഇപ്രകാരം പറയുന്നു: സമ്പ്രദായ വിഹീനായേ മന്ത്രാസ്തേ നിഷ്ഫലാമത അത കലൗ ഭവിഷ്യന്തി ചാത്വര സമ്പ്രദായിന ശ്രീ ബ്രഹ്മരുദ്ര സനക വൈഷ്ണവശ്ചിതി പാവന ചത്വാരസ്തേ കലൗ ഭവ്യ ഹി ഉത്കലേ പുരുഷോത്തമ രാമാനുജം ശ്രീ ചക്രേ മധ്വാചാര്യ ചതുർമുഖ ശ്രീ വിഷ്ണു സ്വാമിനോ രുദ്രാനിംബാദിത്യം ചതുസ്സന. സമ്പ്രദായ വിഹീനമായ മന്ത്രവും ഗുരുശിഷ്യ പരമ്പരയിലൂടെയല്ലാത്ത ശ്രവണവും അധ്യയനവും എല്ലാം നിഷ്ഫലമാണ്. കലിയുഗത്തിൽ 4 ആധികാരിക സമ്പ്രദായങ്ങളുണ്ട്: ശ്രീ സമ്പ്രദായം, ബ്രഹ്മസമ്പ്രദായം, കുമാര സമ്പ്രദായം, രുദ്ര സമ്പ്രദായം. കലിയുഗത്തിൽ അനവധി വ്യാജ ഗുരുക്കന്മാരുണ്ട്. അവരെ പാഷണ്ഡികൾ എന്ന് പറയുന്നു. അതായത് മുൻപറഞ്ഞ സമ്പ്രദായങ്ങളൊന്നും അനുസരിക്കാത്തവരും വൈദിക ശാസ്ത്ര വിരോധികളും ആയിട്ടുള്ള സ്വയം ഗുരു ചമഞ്ഞു നടക്കുന്നവർ ആണ് പാഷണ്ഡികൾ. ഇക്കൂട്ടർ തന്നിഷ്ടപ്രകാരം മന്ത്രങ്ങൾ ഉണ്ടാക്കുകയും അവ അല്പജ്ഞരായ ശിഷ്യന്മാർക്ക് ഉപദേശിക്കുകയും ചെയ്യുന്നു. കേവലം അനുയായികളെ സൃഷ്ടിക്കുവാനും പണം സമ്പാദിക്കുവാനും വേണ്ടി മാത്രം ഇത്തരത്തിലുള്ളവർ സന്യാസ വേഷധാരികളായി നടക്കും. ഇവരിൽ നിന്ന് സാധാരണ ജനങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള വ്യാജ ഗുരുക്കന്മാർ ചിലപ്പോൾ ഭഗവാന്റെ അമൃതതുല്യമായ കഥകൾ പറയുകയും നാമജപങ്ങൾ നടത്തുകയും ഉഗ്രൻ പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ശ്രവണയോഗ്യമല്ല എന്നതാണ് സത്യം. ഇതിനെക്കുറിച്ചിട്ട് പത്മപുരാണത്തിൽ പ്രതിപാദിക്കുന്നു: അവൈഷ്ണവ മുഖോത്കീർണം പൂതം ഹരികഥാമൃതം
ശ്രവണം നൈവ കർത്തവ്യം സർപ്പോച്ചിഷ്ടം വയോയത. ഭഗവാനെ കുറിച്ചുള്ള അമൃതതുല്യമായ കഥകൾ ആയാലും കൂടി അഭക്തരിൽ നിന്ന് അവൈഷ്ണവരിൽ നിന്ന് അത് ശ്രവിക്കാൻ പാടുള്ളതല്ല. സർപ്പം ദംശിച്ച പാൽ വിഷമായി തീരുന്നത് പോലെ നമ്മുടെ ശുദ്ധമായ അവബോധത്തെ ഇത്തരം ശ്രവണം നഷ്ടമാക്കുന്നു. അതുകൊണ്ട് ശാസ്ത്രവിരോധികളായ അവൈഷ്ണവന്മാരിൽ നിന്നും സമ്പ്രദായ വിഹീനമായ അപ്രമാണികരിൽ നിന്നും നാം വിട്ടുനിൽക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ള രീതിയിൽ അല്ലെ, അങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ നമ്മൾ അനുസരിക്കണം എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ അതില് നമ്മുടെ ഇസ്കോൺ ഫോളോ ചെയ്യുന്നതാണ് ബ്രഹ്മ സമ്പ്രദായം, ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിന് നമ്മൾ ഫോളോ ചെയ്യണം എന്ന് പറയും. അവരുടെ അതിലുള്ള ശിഷ്യന്മാരുടെ ആജ്ഞകൾ അനുസരിച്ചിട്ട് നമ്മൾ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കണം എന്ന് പറയും. എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യുന്നതിന്റെ യഥാർത്ഥ ഫലം ലഭിക്കുകയുള്ളൂ എന്ന്. ശ്രീല പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദർ പറയുന്നു, നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തിൽ, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഇരുളടഞ്ഞ ഒരു കിണറാണെന്ന് പറയുന്നത്, പൊട്ട കിണറാണ്, ഇരുളടഞ്ഞിട്ടുള്ള ഒരു പൊട്ട കിണറാണ് ഇടുമൂടിയിട്ടുള്ള. അപ്പൊ ആ പൊട്ട കിണറിലൊക്കെ നമ്മളൊക്കെ വീണിട്ടാ ഉള്ളത് അല്ലെ. അപ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഭഗവാൻ നീട്ടിയിട്ടുള്ള 4 കയറാണ് ഈ സമ്പ്രദായങ്ങളൊക്കെ. അപ്പൊ ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു കയറിൽ പിടിച്ചിട്ട് രക്ഷപ്പെടണമെന്ന് പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ പറയും. അപ്പോ എന്താണ്, ചില ആളൊക്കെ പറയും നിങ്ങളെ ഇസ്കോണിനെ ഫോളോ ചെയ്യുന്നത് എന്താണ്? അല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഈ 4 സമ്പ്രദായത്തിൽ ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിലുള്ള ഗുരുവിൽ നിന്നുള്ള ഉപദേശങ്ങളൊക്കെ കേട്ട് അത് പ്രകാരം പ്രവർത്തിക്കാം അല്ലെ. അല്ലെങ്കിൽ ഒരു സമ്പ്രദായ വിഹീനമായിട്ടുള്ള മന്ത്രവും നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിഷ്ഫലമായി തീരുമെന്ന് പറയും. പിന്നെ 3-ാമത്തെ ശ്ലോകം. സൈവായം മയാദിത്യ യോഗപ്രോക്തോ പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് പരമപുരുഷനായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അർജുനൻ ഭഗവാന്റെ പ്രിയ മിത്രവുമാണ്, ഭഗവാന്റെ ഭക്തനുമാണ് അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ ഈ അതീന്ദ്രിയമായിട്ടുള്ള കാര്യം ഭഗവാൻ അർജുനനെ പറഞ്ഞു കൊടുക്കും. മനുഷ്യർ 2 തരത്തിലാണ്, ഭക്തരും അസുരരും. തന്റെ ഭക്തനായത് കൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഈ മഹത്തായ ശാസ്ത്രം പഠിക്കാൻ ആധികാരികമായി സ്വീകരിച്ചത്. പഠിപ്പിക്കാൻ അർജുനനെ ഈ മഹത്തായ ശാസ്ത്രം പഠിപ്പിക്കാൻ ആധികാരികമായി സ്വീകരിച്ചു. ഒരസുരന് ഈ രഹസ്യജ്ഞാനം ഗ്രഹിക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ എന്ന് പറഞ്ഞാൽ ഒരസുരനെ കൊണ്ടോ സാധിക്കില്ല. 4-ാമത്തെ ശ്ലോകം. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വദാ കഥമേതത് വിജാനീയം ത്വമാദോ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പോ ഇവിടെ അർജുനനും ഭഗവാനും ഒരേ പ്രായക്കാരായിട്ടാണ് അർജുനൻ കണക്കിട്ടുന്നത് അല്ലെ, തന്റെ സുഹൃത്തായിട്ടാണ് കണക്കിട്ടുന്നത്. അപ്പോ ഇതെങ്ങനെയാണ് ശരിയാവുക എന്ന് ചോദിക്കുന്നു. ഭഗവാന്റെ അംഗീകൃത ഭക്തനാണ് അർജുനൻ, എന്നിട്ടും അദ്ദേഹത്തിന്റെ ഭഗവത് വചനം വിശ്വസിക്കാനാവില്ലെന്ന വാസ്തവത്തിൽ സ്വയം ബോധ്യപ്പെടാൻ വേണ്ടിയല്ല അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്.
ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് കൃഷ്ണനെ പരമപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടിയാണ് കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അദ്ദേഹം ചോദിക്കുന്നു. അപ്പോ നേരത്തെ പറഞ്ഞു അല്ലെ, അർജുനൻ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യലീലയിലുള്ള സഖിയാണ്. അപ്പോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത് എന്ന് പറയും. 10-ാം അധ്യായത്തിൽ നിന്ന് വ്യക്തമാകുന്നത് പോലെ കൃഷ്ണൻ പരമദിവ്യോത്തം കൃഷ്ണനും എല്ലാറ്റിന്റെയും ഉറവിടും അതീന്ദ്രിയതയുടെ പരമകോടിയുമാണെന്ന് അർജുനനെ വ്യക്തമായി അറിയാമായിരുന്നു. കൃഷ്ണൻ ദേവകീപുത്രനായി ഭൂമിയിൽ അവതരിച്ചു എന്നതും ശരിയാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് എങ്ങനെ പരമപുരുഷനായ ഭഗവാനായി സനാതനായി ആദിപുമാനായി തുടരാനാവുമെന്ന് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ഈ പ്രശ്ന നിവൃത്തിക്കായി അതിനെക്കുറിച്ച് അധികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്. അപ്പോ ഒരു സാധാരണ മനുഷ്യർക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് പ്രയാസമാണ് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ പറയണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് അർജുനൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോ ഭഗവാൻ ആദിപുരുഷനാണ് അല്ലെ. ഇതിനെ കുറിച്ചിട്ട് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. 5-ാമത്തെ ശ്ലോകം. ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദപരം തപാ. ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദപരം തപാ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവൻ എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. ബ്രഹ്മസംഹിതയിൽ ഭഗവാന്റെ അനേകം അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 5:33 അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭം അദുർലഭം ആത്മഭക്തോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ആദ്യനും നിരപേക്ഷനും അച്യുതനും തുടക്കമില്ലാത്തവനും ഏറ്റവും പ്രായം കൂടിയവനും അനന്തമായ രൂപങ്ങളോട് കൂടിയവനും എന്നാൽ നവ യൗവനയുക്തനും ആയ ഗോവിന്ദനെ അഥവാ കൃഷ്ണനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാന്റെ ഈ സച്ചിദാനന്ദ വിഗ്രഹം വേദപണ്ഡിതന്മാർക്ക് ദുർലഭമായി ഗ്രാഹ്യമാവും. വിശുദ്ധ ഭക്തന്മാർക്കാകട്ടെ എന്നും പ്രത്യക്ഷമാണ്. ഭഗവാൻ ആദിപുരുഷനാണ് അല്ലെ. പിന്നെയോ ഇപ്പോഴും നവയൗവനമാണ്. ഭഗവാന്റെ ഫോട്ടോയിലാണ് നമ്മൾ എവിടെയെങ്കിലും ഭഗവാന് താടിയും മുടിയൊക്കെ നരച്ച് കവിളൊക്കെ വെട്ടി അങ്ങനെയൊക്കെ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലെ. എന്നാൽ ഇന്ന് ദൈവമാണ് ഭഗവാനാണെന്ന് പറഞ്ഞ് നടക്കുന്നവരെയൊക്കെ കാണാം. മുടിയൊക്കെ നരച്ച് പ്രായമായി അല്ലെ, ഹോസ്പിറ്റലൊക്കെ ആയി അങ്ങനെയൊക്കെയാണ് അല്ലെ. അവര് തൽക്കാലത്തേക്ക് കുറെ ആളെ വിഡ്ഢികളാക്കുന്നതെന്ന്. എന്നാൽ ഒരിക്കലും ആർക്കും ഭഗവാനാകാനാവില്ല അല്ലെ. അപ്പൊ ഭഗവാനെ തുല്യമായിട്ടോ ഭഗവാൻ ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലേ. മത്തപരതരനെ കിഞ്ചിതസ്യ ധനഞ്ച്. അപ്പോ അതുകൊണ്ട് തന്നെ ഭഗവാൻ നവയൗവനാണ്. മറ്റുള്ളവരെ പോലെ കപട ഭഗവാൻ എന്ന് പറഞ്ഞു നടക്കുന്ന ആളെ പോലെയല്ല. ഭഗവാൻ ഇപ്പോഴും നവയൗവനമാണ്. ഇപ്പോഴും വൃന്ദാവനത്തിൽ ലീലകൾ ചെയ്തു. ഭഗവാനെ ഇപ്പോഴും നവയൗവനമാണ്, 16 വയസ്സ് അല്ലെ. അപ്പോ ഭഗവാൻ അങ്ങനെ സാധാരണ ഒരു നമ്മളെ പോലുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ടുള്ള ശരീരമല്ല. ഭഗവാൻ സച്ചിദാനന്ദമയനാണ് അല്ലെ. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണകാരണം എന്ന് ബ്രഹ്മസംഹിതയിൽ തന്നെ ഉണ്ടല്ലേ. സച്ചിദാനന്ദമയനാണ് ഭഗവാൻ. ഭഗവാന്റെ ശരീരം അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പൊ ഇതിൽ തന്നെ പറയുന്നു, ഭഗവാന്റെ സച്ചിദാനന്ദ വേദപണ്ഡിതന്മാർക്ക് ദുർലഭമായി ഗ്രാഹ്യമാകും. വലിയ വേദപണ്ഡിതന്മാർക്കൊക്കെ അത് മനസ്സിലാക്കുക വളരെ പ്രയാസമാണ്. എന്നാൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്കാകട്ടെ വിശുദ്ധ ഭക്തന്മാർക്കാകട്ടെ എന്നും പ്രത്യക്ഷമാണ്. നമുക്കറിയാം ഗുരുവായൂരപ്പന്റെ അനേകം പരിശുദ്ധ ഭക്തന്മാരെ അല്ലെ. അവർക്കൊക്കെ ഭഗവാൻ എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ട്. ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ അവർക്ക് മനസ്സിലാക്കാനും സാധിക്കും അല്ലെ. എന്നാൽ വലിയ
പണ്ഡിതന്മാർക്കും വലിയ തപസ്വിമാർക്കൊക്കെ ഭഗവാനെ മനസ്സിലാക്കലും ഭഗവാന്റെ കാരുണ്യം ലഭിക്കലൊക്കെ വളരെ പ്രയാസമാണ്. അത് ബ്രഹ്മസംഹിതയിൽ തന്നെ പിന്നീട് പറയുന്നു, രാമാദിമൂർത്തിഷു കലാ നിയമേന തിഷ്ഠാൻ നാനാവതാരമകരോത് ഭുവനേഷു കിന്തു കൃഷ്ണ സ്വയം സമഭവത് പരമപുമാന്യോ ഗോവിന്ദമാദിപുരുഷം തമഹം വജാമി. രാമനായും നരസിംഹമായും മറ്റ് പല അവതാരമൂർത്തികളായും അംശാവതാരങ്ങളായും നിലകൊള്ളുകയും കൃഷ്ണൻ എന്നറിയപ്പെടുകയും ശ്രീകൃഷ്ണ ഭഗവാനായി തന്നെ സ്വയം ആവിർഭവിക്കുകയും ചെയ്ത ആദ്യ പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഓ, രാമനും നരസിംഹവും മറ്റ് അങ്ങനെ പല അവതാരങ്ങളുമായിട്ട് ഭഗവാൻ അവതാരമെടുത്തിട്ടുണ്ട് അല്ലെ. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് അവതാരമായിട്ടല്ല വന്നേ, അവതാരി തന്നെയാണ് സ്വയം ഇറങ്ങുക എന്നുള്ളത് അല്ലെ. ആരിൽ നിന്നാണോ എല്ലാ അവതാരങ്ങളും എടുക്കുന്നത്, അതേ അവതാരി തന്നെയാണ് ഇവിടെ ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. യശോദക്കും നന്ദ മഹാരാജാവിനും പുത്രനായിട്ട്. അപ്പൊ മറ്റുള്ള അവതാരങ്ങളെ പോലെയല്ല, അത് സ്വയം അവതാരി തന്നെയാണ്. പിന്നീട് 6ാമത്തെ ശ്ലോകം, അജോ ഭീസന്ന വ്യായാത്മാ ഭൂതാനാമീശ്വരോഭിസൻ പ്രകൃതിം സാമധിഷ്ഠായ സംഭവമാത്മമായ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഹരേ കൃഷ്ണ. അറ്റൻഡൻസിന്റെ ലിങ്ക് ചാറ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ദയവായിട്ട് അത് പൂരിപ്പിക്കുക. ഇപ്പൊ ഭഗവാന് പിറവിയില്ല അല്ലെ, ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്, അതിനൊരിക്കലും നാശവുമില്ല. ഇപ്പൊ പലരും പറയും ഭഗവാന്റെ ഹൃദയമുണ്ട് അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. ഭഗവാൻ തന്നെയാണുള്ളത്, ഭഗവാന്റെ ഹൃദയമല്ല, ഭഗവാൻ തന്നെ ഇവിടെ ഉണ്ട്. ഇനി ഭഗവാന്റെ ഹൃദയമായിട്ട് വേറെ മാറ്റി വെക്കാനില്ല, ഭഗവാൻ തന്നെയാണ് ഇവിടെ ഉള്ളത് അല്ലെ. ഭഗവാൻ നമ്മൾ പഠിച്ചു, ഭഗവാന്റെ വിഗ്രഹം അത് അർച്ചാമൂർത്തി, അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തന്നെ നമ്മോട് കാരുണ്യം കാണിക്കാനായിട്ട്, നമുക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് പരമദിവ്യോത്തമോഷനായിട്ടുള്ള ഭഗവാൻ അല്ലെ, അത് അദ്ദേഹം കാരുണ്യം കാണിക്കാനായിട്ട് പലതരത്തിലും വിഗ്രഹത്തിന്റെ രൂപത്തിൽ അവതരിച്ചിട്ടുള്ളത് അല്ലെ. ഭഗവാൻ ഇവിടെ തന്നെ, ഭഗവാൻ എവിടെയും പോയിട്ടില്ല, ഭഗവാന്റെ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. സൂര്യൻ ഉദിക്കുകയും നമ്മുടെ കൺമുന്നിലൂടെ നീങ്ങി ഒടുവിൽ അസ്തമിക്കുകയും ചെയ്യുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ ആവിർഭാവ തിരോഭാവം. സൂര്യൻ ദൃഷ്ടിയിൽ നിന്നും മറിയുമ്പോൾ അസ്തമിച്ചുവെന്നും കൺമുന്നിൽ നിൽക്കുമ്പോൾ ചക്രവാളത്തിലുണ്ടെന്നും നമുക്ക് തോന്നുന്നു. വാസ്തവത്തിൽ സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെയാണ് എപ്പോഴും. വികലങ്ങളായ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പോരായ്മകൾ കൊണ്ടാണ് ആകാശത്ത് ഉദിച്ചതായും പിന്നെ മറഞ്ഞതായും തോന്നി. ഭഗവാന്റെ ആവിർഭാവ തിരോഭാവങ്ങൾ ഒരു സാധാരണ ജീവാത്മാവിന്റെ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അപ്പൊ നമുക്ക് സൂര്യനെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്, നമ്മൾ പറയോ സൂര്യൻ മരിച്ചു, സൂര്യനെ കാണുന്നില്ല, ഇല്ലാതെ സൂര്യൻ ഇപ്പോൾ ഉണ്ട്. അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ളവർക്ക് ഇപ്പോൾ സൂര്യനെ കാണാനായിട്ട് സാധിക്കുന്നത് നമുക്ക് സാധിക്കുന്നില്ല അല്ലെ. ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പരിമിതമായതാണ്, പോരായ്മകളുള്ളതാണ് അല്ലെ. അപ്പോ അതുകൊണ്ട് ഭഗവാന്റെ ആവിർഭാവ തിരോഭാവങ്ങളൊക്കെ ഒരു സാധാരണ വ്യക്തിയുടേത് പോലെയല്ല അല്ലെ. ഭഗവാന്റെ അവതാരങ്ങളും ലീലകളൊക്കെ അത് അത്രയും ദിവ്യമായിട്ടുള്ളതാണ്. അജനാണെങ്കിലും ഭഗവാൻ അസംഖ്യം രൂപങ്ങൾ കൈക്കൊള്ളുന്നത് പോലെ തോന്നിക്കുന്നുവെന്ന് വേദങ്ങളും സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം പിറവിയെടുക്കുന്നു എന്ന് തോന്നിക്കുമ്പോഴും തന്റെ യഥാർത്ഥ സ്വരൂപത്തിന് മാറ്റം വരുന്നില്ലെന്ന് വേദങ്ങളെ തുടർന്ന് മറ്റ് വിശിഷ്ട ഗ്രന്ഥങ്ങളും ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. ചതുർഭുജനും ഷഡൈശ്വര്യ സമ്പന്നനുമായ നാരായണനായിട്ടാണ് കൃഷ്ണൻ തന്റെ അമ്മയ്ക്ക് പ്രത്യക്ഷനായത് എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നുണ്ട്. ആദിമവും സനാതനുമായ
സനാതവുമായ സ്വന്തം രൂപത്തിലുള്ള ഭഗവാന്റെ ആവിർഭാവം ജീവാത്മാക്കൾക്ക് ചൊരിഞ്ഞ അവിടുത്തെ അഹൈതുകമായ കാരുണ്യമാണ്. ഇവിടെ ദേവകി മാതാവിന് ഭഗവാൻ 4 കൈകളുള്ള രൂപത്തോടെയാണ് ദർശനം നൽകിയിട്ടുണ്ടായിരുന്നത്, അല്ലെ? അവര് നാരായണനെ ആയിരുന്നു പൂജിച്ചിരുന്നത്. നാരായണനെ പോലെ, ഭഗവാനെ പോലെ ഒരു പുത്രൻ വേണമെന്ന് പറഞ്ഞത്. അപ്പൊ അവർക്ക് 4 കൈകളുടെ രൂപത്തോടെയാണ് ഭഗവാൻ ദർശനം നൽകിയിട്ടുണ്ടായിരുന്നത്, അല്ലെ? പിന്നീട് അവരുടെ ആഗ്രഹപ്രകാരമാണ് ഭഗവാൻ ശിശുവിന്റെ രൂപം ധരിക്കുകയുണ്ടായിരുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, അല്ലെ? എല്ലാവർക്കും അറിയുന്നതാ. മഹാഭാരതമൊക്കെ തുടങ്ങിയപ്പോഴേ എല്ലാവരും പഠിച്ചിട്ടുള്ള ഈ ശ്ലോകങ്ങളാണ് ഇതൊക്കെ, അല്ലെ? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഇവിടെ സൃജാമി എന്ന വാക്ക് സാരവത്താണ്. സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിൽ ഇവിടെ ആ വാക്ക് ഉപയോഗിക്കാനാവില്ല. ഭഗവത് രൂപം ശാശ്വതമെന്ന് 3 ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുമ്പോൾ അതിന് വീണ്ടും സൃഷ്ടി ഉണ്ടാകുമോ? അപ്പോൾ സൃജാമി എന്ന പദം ഭഗവാന്റെ സ്വരൂപത്തിലുള്ള ആവിർഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അമി എന്ന് പറയുന്നത് ഭഗവാന്റെ സ്വരൂപത്തിലുള്ള ആവിർഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാൻ നേരത്തെ പറഞ്ഞ പോലെ അവതാരിയായിരിക്കുന്ന അതേ ഭഗവാൻ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്, അല്ലെ? മറ്റുള്ളതൊക്കെ രാമനും ശ്രീരാമചന്ദ്ര ഭഗവാനും നരസിംഹമൂർത്തിയും വരാഹവും മറ്റുള്ളതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളാണ്. എന്നാൽ ഈ അവതാരങ്ങളൊക്കെ ഇതിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്? ആ സ്വയം അവതാരി തന്നെയാണ് ഇവിടെ ദ്വാപരയുഗത്തിൽ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, അല്ലെ? അപ്പൊ അതിനെ സൂചിപ്പിക്കാനാണ് ഇവിടെ സൃജാമി, ഭഗവാൻ സ്വയം വന്നിട്ടുള്ളതാണ്, അതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നു എന്നിവിടെ പറയുന്നു. ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെടാത്തതൊന്നും അവതാരമായി കരുതാൻ വയ്യ. ഭാരതത്തിന്റെ മണ്ണിൽ മാത്രമേ ഭഗവാൻ അവതരിക്കൂ എന്ന വിശ്വാസം ശരിയല്ല. അദ്ദേഹത്തിന് തോന്നുമ്പോൾ എവിടെയും എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷനാകാം. അന്നത്തെ പ്രത്യേക പരിതസ്ഥിതികളിൽ അതാത് ജനസമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ ഓരോരോ അവതാര കാലത്തും ഭഗവാൻ ധർമ്മോപദേശം ചെയ്യുന്നു. എവിടെയും ലക്ഷ്യം ഒന്നാണ്, ജനങ്ങളെ ഈശ്വരാവബോധത്തിലേക്കും ധാർമ്മിക പ്രമാണങ്ങൾ അനുസരിക്കുന്നതിലേക്കും നയിക്കാൻ. ചിലപ്പോൾ അദ്ദേഹം സ്വയം അവതരിക്കുന്നു, പുത്രന്റെയോ വൃത്തന്റെയോ രൂപത്തിൽ തന്റെ വിശ്വാസനായ പ്രതിനിധിയായിരിക്കും ചിലപ്പോൾ അയക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം യഥാർത്ഥ രൂപം മറച്ചു വെച്ചുകൊണ്ടും അവതരിക്കുന്നു. ഭഗവാൻ അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, അല്ലെ? ധർമ്മശാസ്ത്രങ്ങൾ പ്രതിപാദിക്കപ്പെടാത്തതൊന്നും അവതാരമായി കരുതാൻ വയ്യ. ഇന്ന് ധാരാളം ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറഞ്ഞു നടക്കുന്നവരുണ്ട്. ഞാൻ ഭഗവാനാണ്, ഞാൻ ഈശ്വരനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ചോദിക്കണം അവരോട്, നിങ്ങളെ അവതരിക്കുന്നത്, നിങ്ങൾ ഭഗവാനാണ് എന്ന് ഏത് ശാസ്ത്രത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? നമ്മൾ പഠിച്ചു ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ, അല്ലെ? അപ്പൊ അദ്ദേഹം അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് എല്ലാ ശാസ്ത്രങ്ങളിലും പറഞ്ഞിരിക്കുന്നു, അല്ലെ? നമ്മൾ നേരത്തെ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ശിവപുരാണം, ദേവി പുരാണം, സ്കന്ദപുരാണം, അങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതം, വിഷ്ണു സഹസ്രനാമം, അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളും 100ഓളം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് കലിയുഗത്തിലെ ഭഗവാന്റെ തിരുനാമം എല്ലായിടത്തും വിതരണം ചെയ്യാൻ, എല്ലാവർക്കും തിരുനാമം പ്രചരിപ്പിക്കാനായിട്ട്, എല്ലാവർക്കും കൃഷ്ണപ്രേമം നൽകുവാനായിട്ട് അവതരിച്ചിട്ടുള്ളതാണ്, അല്ലെ? അപ്പോ അതുപോലെ ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കുന്നവരുടെയൊക്കെ യഥാർത്ഥമായിട്ടുള്ള അവതാരമാണെങ്കിൽ അത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കും, അല്ലാത്തതൊന്നും യഥാർത്ഥ അവതാരങ്ങളല്ല.
ഭഗവാന് എപ്പോൾ എവിടെ വേണമെങ്കിലും പ്രത്യക്ഷനാകാൻ സാധിക്കുമെന്ന് പറയും. ഭാരതത്തിൽ മാത്രമേ അവതരിക്കൂ എന്ന വിശ്വാസം ശരിയല്ല എന്ന് പ്രഭുപാദരുടെ. ഭഗവാന് ഏത് രൂപത്തിൽ വേണ്ടിക്കലും അവതരിക്കാം അല്ലെ. ചിലപ്പോൾ അദ്ദേഹം സ്വയം അവതരിക്കുന്നു, പുത്രന്റെയോ വൃത്യന്റെയോ രൂപത്തില് തന്റെ വിശ്വാസനായ പ്രതിനിധിയായിരിക്കും ചിലപ്പോൾ അയക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം യഥാർത്ഥ രൂപം മറച്ചു വെച്ചുകൊണ്ടും അവതരിക്കും. അപ്പോ നമ്മൾ പഠിച്ചു നേരത്തെ നമ്മുടെ ഗുരു പരമ്പരയിലുള്ളവരൊക്കെ അല്ലെ, അവരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളായിട്ട് തന്നെയാണ്, കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് ആണ് അവരൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ ശ്രീല പ്രഭുപാദരി അദ്ദേഹം ഒക്കെ ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ്. നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു സാധാരണ വ്യക്തിക്ക് 70 വയസ്സുള്ള പ്രായമുള്ള ഒരു വ്യക്തിക്ക് ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക എന്നുള്ളത് വളരെ ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല അല്ലെ. എന്നാൽ ഒരു ഭഗവാൻ ഇഷ്ടപ്പെട്ട ഒരു ആത്മാവിന് ഭഗവാന്റെ എല്ലാ ശക്തിയും നൽകിയിട്ട് ആ ദൗത്യത്തിനായിട്ട് നിയോഗിക്കുന്നു അല്ലെ. അങ്ങനെയുള്ള ഭഗവാന്റെ ശക്തി ആവേശ അവതാരമാണ് ശ്രീല പ്രഭുപാദ. അദ്ദേഹത്തിന് ഇത് എല്ലാവർക്കും അത്ഭുതമാണ്. എല്ലാവരും അതിനെ അംഗീകരിക്കുന്നു. എല്ലാവരും പറയുന്നു, ഇനി ഇത്ര കാലമായിട്ട് ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല, ലോകം മുഴുവൻ കൃഷ്ണാബോധം. ഇനി ഭാവിയിലും ആർക്കും ചെയ്യാനായിട്ട് പ്രഭുപാദരെ പോലെ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നു. പ്രഭുപാദർ അത്രയും വലിയ മഹത്തരമായിട്ടുള്ള കാര്യമാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. ലോകം മുഴുവൻ സഞ്ചരിച്ച് എല്ലാവർക്കും കൃഷ്ണാബോധം നൽകിയിട്ടുണ്ടായി, അതും ആ 70ാമത്തെ വയസ്സിൽ. ഭഗവാൻ ഇങ്ങനെയുള്ള ഓരോ ദൗത്യങ്ങൾക്കായിട്ട് ഭഗവാന്റെ ശക്തി പ്രിയപ്പെട്ടവർക്ക് നൽകിയിട്ട് അങ്ങനെ അവരൊക്കെ ഓരോ ദൗത്യത്തിനായിട്ട് നിയോഗിക്കുന്നു. ഇത് 8ാമത്തെ ശ്ലോകം. പരിത്രാണായ സാധൂനാ വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനുമായി യുഗന്തോറും ഞാൻ അവതരിച്ചുകൊണ്ടേ ഇരിക്കുന്നു. കൃഷ്ണദാസ് കവിരാജിന്റെ ചൈതന്യ ചരിതാമൃത്തിലുള്ള ഈ പദ്യം അവതാരങ്ങളെ പറ്റി ഇങ്ങനെ സംക്ഷിപ്തമായി പറയുന്നു. സൃഷ്ടിഹേതുയമൂർത്തി പ്രപഞ്ചേ അവതാരസേ ഈശ്വരമൂർത്തി അവതാര നാമധാരേ മായാതീത പരമവ്യോമ സവര അവസ്ഥാന വിശ്വ അവതാരിധാരേ അവതാര നാമ. ശ്രീ ഭഗവാൻ ദൈവിക സാമ്രാജ്യത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ ആവിർഭവിക്കുന്നതാണ് അവതാരം. അങ്ങനെ ആവിർഭവിക്കുന്ന വ്യക്തിഗതനായ ഈശ്വരന്റെ ആ രൂപത്തെ അവതാരം എന്ന് പറയുന്നു. അത്തരം അവതാരങ്ങൾ ആധ്യാത്മിക ലോകത്തിൽ വാഴുന്നുണ്ട്. അവർ ഭൗതിക ലോകത്തിലെത്തുമ്പോൾ അവതാരം എന്ന് വിളിക്കപ്പെടുന്നു. ഭഗവാൻ എപ്പോഴും ശാശ്വതമായിട്ട് അവിടെ ഉണ്ടല്ലേ. എന്നാൽ നമ്മ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ അധർമ്മികൾ ഉണ്ടാവുമ്പോ അല്ലെ, ഭക്തന്മാരെയൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെയൊക്കെ സംരക്ഷിക്കാനായിട്ട്, അധർമ്മത്തെ ഇല്ലാതാക്കാനായിട്ട് അല്ലെ, ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. അപ്പോ ഇത്തരം അവതാരങ്ങൾ ആധ്യാത്മിക ലോകത്തിൽ വാഴുന്നുണ്ട് എന്ന് പറയുന്നു. അവതാരങ്ങൾ പലവിധമുണ്ട്. പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തിയാവേശാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ എന്നിങ്ങനെ നമ്മൾ ശ്രീമദ് ഭാഗവത്തിൽ അവതാരങ്ങളെ കുറിച്ച് പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. പുരുഷാവതാരങ്ങളായിട്ടും ഗുണാവതാരങ്ങളായിട്ടും ലീലാവതാരങ്ങളായിട്ടും ശക്തിയാവേശാവതാരങ്ങളായും മന്വന്തരാവതാരങ്ങളും യുഗാവതാരങ്ങളൊക്കെ ആയിട്ട് അനേക തരത്തിലുള്ള അവതാരങ്ങളുണ്ട്. ഇവ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും മുറയ്ക്ക് സംഭവിക്കുന്നു. ആദിപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ് ഈ അവതാരങ്ങൾക്കെല്ലാം ഉറവിടം. തന്റെ യഥാർത്ഥ വൃന്ദാവന വിഹാരങ്ങളെ കണ്ട് ആസ്വദിക്കാൻ, ആനന്ദിക്കാൻ വെമ്പൽ കൊള്ളുന്ന സ്വഭക്തന്മാരുടെ ഉത്കണ്ഠ ശമിപ്പിക്കാൻ വേണ്ടിയാണ് വിശേഷിച്ചും ശ്രീകൃഷ്ണ ഭഗവാൻ
അവതരിക്കുന്നത്. കൃഷ്ണാവതാരത്തിന്റെ മുഖ്യ ഉദ്ദേശവും ശുദ്ധഭക്തന്മാരെ പ്രീതിപ്പെടുത്തൽ തന്നെ. ഇപ്പോ ഭഗവാൻ അവതരിക്കുന്നതിന്റെ കാര്യങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നു അല്ലെ. ഒന്ന്, ഭഗവാന്റെ അവതാരത്തിന്റെ മുഖ്യ ഉദ്ദേശം ശുദ്ധ ഭക്തന്മാരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി. ഭഗവാന് അധർമ്മങ്ങള് ഇല്ലാതാക്കാനൊക്കെ ഭഗവാന് മറ്റു പലരെയും അയച്ചാൽ മതി അല്ലെ. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അതേ രൂപത്തിൽ വന്നിട്ടുള്ളത് അത് എല്ലാവർക്കും ഭക്തന്മാർക്കൊക്കെ കാരുണ്യം നൽകാനും അല്ലെ, അവരെയൊക്കെ സന്തോഷിപ്പിക്കാനും ആ ഭഗവാന്റെ ലീലകളൊക്കെ അവർക്ക് കാണാനും ആസ്വദിക്കാനും ഓർക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ആ ശുദ്ധ ഭക്തന്മാരെയൊക്കെ പ്രീതിപ്പെടുത്താനായിട്ടാണ്. 4-9 വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണിത്. ജന്മ കർമ്മച മേ ദിവ്യം ഏവം യോ വേത്തി തത്വദാ തത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. ജന്മ കർമ്മച മേ ദിവ്യം ഏവം യോ വേത്തി തത്വദാ തത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അവതാരങ്ങളും ലീലകളും ഒക്കെ അതീന്ദ്രിയമാണെന്ന് പറയുന്നു അല്ലെ. അത് ഇവിടെ സാധാരണ ഉള്ള ഒരു ആൾക്കാരുടെ ജന്മം പോലെയല്ല അല്ലെ. ഭഗവാന്റെ ജന്മവും കർമ്മവും ഒക്കെ അതീന്ദ്രിയമാണെന്ന് പറയും, ദിവ്യമാണ്. ജന്മകർമ്മചമേ ദിവ്യം അല്ലെ, അത് അതീന്ദ്രിയമായിട്ടുള്ള അത്രയും ദിവ്യമായിട്ടുള്ളതാണ്. അപ്പോ അങ്ങനെയുള്ള ഭഗവാന്റെ അവതാരത്തിന്റെയും ലീലകളുടെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല എന്നത്. അവർ ശാശ്വതമായ ഭഗവത് ധാമത്തിൽ എത്തിച്ചു. ഇപ്പോ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നു, ഭാഗവതം പഠിക്കുന്നല്ലേ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നല്ലേ, ഭഗവാന്റെ അങ്ങനെ എല്ലാ തരത്തിലുള്ള ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. ഇതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ അവതാരങ്ങളും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരാൾക്ക് വീണ്ടും ഈ ദുഃഖാലയമായിട്ടുള്ള അല്ലെ, ഈ ലോകത്തിന്റെ പേര് തന്നെ ദുഃഖാലയമാണ്. ഇവിടേക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തില് വരേണ്ടതായിട്ടില്ല. അവർ എവിടെ എത്തും? ശാശ്വതമായിട്ടുള്ള ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നു. ഭഗവാൻ ശാശ്വതമായ തന്റെ ധാമത്തിൽ നിന്നും ഭൗതിക ലോകത്തിൽ അവതരിക്കുന്നത് എങ്ങനെയെന്ന് 6-ാം ശ്ലോകം വിവരിച്ചു കഴിഞ്ഞു. പരമപുരുഷന്റെ പ്രത്യക്ഷീഭാവത്തെ കുറിച്ചുള്ള സത്യം ഗ്രഹിച്ചവർ ഭൗതിക ബന്ധനത്തിൽ നിന്നും വിമുക്തരായി കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചാൽ ഉടനെ അവർക്ക് ദൈവസന്നിധിയിൽ എത്തിച്ചേരാം. ജീവാത്മാവിന് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള ഈ മോചനം എളുപ്പത്തിൽ കിട്ടാവുന്നതല്ല. വ്യക്തിഗതവാദികളും യോഗികളും അത്യന്തം ക്ലേശങ്ങൾ സഹിച്ച് അനേക ജന്മങ്ങൾക്ക് ശേഷമാണ് മോക്ഷം നേടുന്നത്. അവരുടെ ആ മോക്ഷം ഭഗവാന്റെ അവ്യക്തിഗതമായ ബ്രഹ്മജ്യോതിസിൽ ലയിക്കൽ എന്നുള്ളതാണ്. അവരുടെ ആ മോക്ഷമാകട്ടെ ഭാഗികവും അത്രേ. അപ്പോ അങ്ങനെയുള്ളവരെന്താണ്? ഭഗവാനിൽ ലയിച്ച് ഒന്നായി ചേരാനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെ. അവർ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഭക്തൻ ഭഗവാന്റെ ശരീരത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും അതീന്ദ്രിയ ഭാവം മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രം മരണശേഷം കൃഷ്ണലോകം പ്രാപിക്കും.
ഇവിടെ പറയുന്നു അവ്യക്തിഗത വാദികളും യോഗികളൊക്കെ അത്യന്തം ക്ലേശങ്ങൾ സഹിച്ചിട്ടാണ് അനേക ജന്മങ്ങൾക്ക് ശേഷം മോക്ഷം നേടുന്നത് അല്ലെ. എന്നാൽ ഭക്തന്മാർക്ക് ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് ലീലകളൊക്കെ, ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളൊക്കെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നു അല്ലെ. ഇപ്പൊ മറ്റുള്ളവര് അവ്യക്തിഗതവാദികളൊക്കെ അവരൊക്കെ ഭഗവാനിൽ അലിഞ്ഞു ചേരാനായിട്ട്, ബ്രഹ്മജ്യോതിസിൽ ലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെ. അപ്പോ അവര് ഉദാഹരണവും പറയും. എന്താണ്? ആ സമുദ്രത്തിലൊക്കെ ലയിക്കുന്നതിനായിട്ട് പ്രഭുപാദര് ഉദാഹരണമായിട്ട് ഭക്തന്മാരെ കുറിച്ച് പറയുന്നു. അവർക്ക് സമുദ്രത്തിലെ മീനായിട്ട് മാറിയാൽ മതി എന്ന് പറയും അല്ലെ. അപ്പോ ആ സമുദ്രമായിട്ട് ഒന്നാവുന്നില്ല അല്ലെ, എന്നാൽ ആ സമുദ്രത്തിൽ തന്നെ മീനുണ്ട് താൻ അല്ലെ. അപ്പൊ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണ് നമ്മുടെയൊക്കെ ഉദ്ദേശം അല്ലെ, അല്ലാതെ ഭഗവാനുമായിട്ട് ഒന്നായി ചേരുക എന്നുള്ളതല്ല. അപ്പൊ അത് ശരിയായ രീതിയല്ല എന്ന് പ്രഭുപാദരിയുടെ പറയുന്നു. അവർ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തിരിച്ചു വരാനുള്ള സാധ്യതയുമുണ്ട് എന്ന് പറയുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അറിയുന്നത് കൊണ്ട് മാത്രം ജനന മരണങ്ങളിൽ നിന്ന് തികച്ചും മുക്തനാവാം. ഈ പൂർണ്ണത നേടാൻ മറ്റൊരു വഴിയില്ല. ശ്വേതോപനിഷത്തില് പറഞ്ഞ ഈ കാര്യത്തെ കുറിച്ച് 10ാമത്തെ ശ്ലോകം. വീതരാഗാഭയ ക്രോധാൻ മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാന തപസാ ഉദാമദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം കൂടിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. ആത്മീയ ജീവിതത്തിലും വ്യക്തിത്വം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ വീണ്ടും ഒരു വ്യക്തിയാകുമെന്ന ഭയം കൊണ്ട് അവ്യക്തിഗതമായ ശൂന്യതയിൽ ലയിക്കുന്നതാണ് അതിലും ഭേദമെന്നവർ ആഗ്രഹിച്ചു പോകുന്നു. കടലിൽ ലയിക്കുന്ന കുമിളകളോടാണ് അവർ ജീവാത്മാക്കളെ ഉപമിച്ചിട്ടുള്ളത്. അവ്യക്തിഗത ഭാവന കൊണ്ട് നേടാവുന്ന ആധ്യാത്മിക ജീവിതത്തിന്റെ കാംക്ഷയാണിത്. ആത്മീയ നിലനിൽപ്പിനെ പറ്റി പൂർണ്ണമായ അറിവ് കൈവന്നിട്ടില്ലാത്ത ഈ ജീവിതഘട്ടം ഭയാനകമാണ്. അപ്പോ കടലിലെ കുമിളകളോടൊക്കെ അല്ലെ, അവ്യക്തവാദികളൊക്കെ അങ്ങനെയാണ് പറയാ. അപ്പോ കടലിലെ കുമിളകളൊക്കെ ലയിച്ച് ഭഗവാനിൽ ലയിച്ച് ഒന്നായനായിട്ട് ആഗ്രഹിക്കുന്നവരല്ലേ, അതിനെ കുറിച്ചിട്ട് പറയുന്നത് കടലില് ലയിക്കുന്ന കുമിളകളോടാണ് അല്ലെ. കുമിളകള് അല്പസമയമുള്ളൂ അല്ലെ, അതില് ഇല്ലാതാവും അല്ലെ. എന്നാൽ പ്രഭുപാദർ പറയുന്നത് ശുദ്ധ ഭക്തന്മാരെ ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ കൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നിൽക്കാനാണ് അല്ലെ. അപ്പൊ അവര് കടലിലെ മത്സ്യങ്ങളെ പോലെയാണെന്ന് പറയുന്നത്. കടലില് തന്നെയാണ്, എന്നാൽ അതുമായിട്ട് ഒന്നായി ചേരുന്നില്ല അല്ലെ. കുമിളകള് അതിനോട് ഒന്നായി ചേരുന്നു അല്ലെ, അതോടെ അത് ഇല്ലാതാവുകയും ചെയ്യുന്നു. ഭക്തി ഇത് സേവനത്തിന്റെ ശാസ്ത്രമായ ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞതനുസരിച്ചിട്ട് അതോ ശ്രദ്ധ തഥാ സാധു സംഗോ ഭജന ക്രിയ തതോ അനർത്ഥ നിവൃത്തി സ്യാത് തതോ നിഷ്ഠാരുചിസ്തഥാ അതാസക്തിസ്തതോ ഭാവ തഥാ പ്രേമാഭ്യുദച്ഛതി സാധകാനാമയം പ്രേംണ പ്രാദുർഭാവേ ഭവേത് ക്രമ. അപ്പോ ഭക്തിയിലുള്ള 9 ഘട്ടങ്ങൾ അല്ലെ, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത് ശ്രദ്ധ, നമുക്ക് വിശ്വാസം, ഭഗവാനിലും ശാസ്ത്രങ്ങളിലും ഗുരുക്കന്മാരിലും ഒക്കെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. പിന്നീട് സാധുസംഘം അല്ലെ, നമ്മൾ അസോസിയേഷൻ, ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ. പിന്നെ ഭജനക്രിയ, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, നമ്മൾ ഗുരുവിൽ നിന്നും
ഭഗവാനെ കുറിച്ചൊക്കെ കേൾക്കുക, ഗുരുവിൽ നിന്നും ആശ്രയമൊക്കെ എടുത്തിട്ട് ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഭജനക്രിയയിൽ വരും. പിന്നീട് നാലാമതായിട്ട് അനർത്ഥ നിവൃത്തി. അപ്പോ അത് നമ്മുടെ ഉള്ളിലുള്ള മോശം കാര്യങ്ങളൊക്കെ അല്ലെ, നമ്മുടെ ഉള്ളിൽ കാമ, ക്രോധ, ലോഭ, മോഹ, മത, മത്സരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ. എത്രയോ ജന്മങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതാവും. അപ്പൊ അത് വലിയൊരു പ്രോസസ്സാ. ഒരു ദിവസം കൊണ്ട് ഞാൻ ഇന്ന് കുറെ നാമം ജപിച്ചു, നാളെ ആവുമ്പോഴേക്ക് ഞാനെല്ലാം ക്ലീൻ ആയി അല്ലെ. അങ്ങനെയല്ല, നമ്മളെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള കുറെ പാപങ്ങളുണ്ട് അല്ലെ. അതൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതാവും. അതാണ് അനർത്ഥ നിവൃത്തി. പിന്നീട് നിഷ്ഠ. നമ്മളെപ്പോഴും ഒരു നല്ല കൃത്യതയോട് കൂടിയിട്ട് ഭക്തി സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്. പിന്നീടുള്ളത് രുചി. നമുക്ക് അതിനോട് ടേസ്റ്റ് കിട്ടും അല്ലെ, ഭഗവാന്റെ തിരുനാമം ജപിക്കാനൊക്കെ. മറ്റു നമ്മള് എന്താണ് ചെയ്യണല്ലോ എന്നൊക്കെ വെച്ചിട്ടല്ലേ, നമുക്ക് അതിനോട് കൂടുതൽ രുചി ഉണ്ടാകുമ്പോൾ നമ്മളത് സന്തോഷത്തോടെ ചെയ്യും. പിന്നെ ആസക്തി. നമുക്ക് ചെയ്യണം അല്ലെ, അങ്ങനെയുള്ള ആസക്തി, കൂടുതൽ കൂടുതൽ ചെയ്യണം എന്നുള്ള ആസക്തി. പിന്നീട് ഭാവം. ഓരോരോ രസത്തിലുള്ള ഓരോ തലത്തിലുള്ള ഭഗവാനുമായിട്ടുള്ള ബന്ധം. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം അല്ലെ, ഇങ്ങനെയുള്ള ഓരോരോ രസങ്ങളിലും നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കും. പിന്നീട് പ്രേമം, കൃഷ്ണപ്രേമം അല്ലെ, അത് ഏറ്റവും അവസാനമായിട്ടുള്ള സ്റ്റേജാണ് അല്ലെ. അപ്പോ ഞാനൊക്കെ ഇവിടെ എത്തിയില്ല, ഒന്നാമത്തെ സ്റ്റേജിൽ തന്നെ എത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഓരോരോ സ്റ്റേജ്, ഒന്നാമത്തത് എന്താണ്? ശ്രദ്ധ അല്ലെ. പിന്നീട് സാധുസംഘ, ഭജന, ക്രിയ, അനർത്ഥ നിവൃത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. അപ്പോ ഇത് എല്ലാം പ്രധാനപ്പെട്ടത്. ഒന്നാമത്തത് ശ്രദ്ധ അല്ലെ, നമുക്ക് വിശ്വാസം ഭഗവാനിലും ആധ്യാത്മിക ശാസ്ത്രങ്ങളിലും, ഭഗവത്ഗീത, ഭാഗവതം, മറ്റുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അതിലൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം വേണം അല്ലെ. പിന്നെ ഭഗവാന്റെ നേരത്തെ പറഞ്ഞ പോലെ ഭഗവാന്റെ പ്രതിനിധികളായിരിക്കുന്ന ആചാര്യന്മാർ, അവരുടെ വാക്കുകളിലും അവരുടെ ഉപദേശങ്ങളിലൊക്കെ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പടിപടിയായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ പിന്നീട് 9 തരത്തിലുള്ള ഭക്തിയുത സേവനത്തെ കുറിച്ച് അല്ലെ, അതൊക്കെ നമ്മൾ മുന്നേയുള്ള ക്ലാസ്സുകളൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, മറ്റുള്ള ക്ലാസ്സുകളൊക്കെ അല്ലെ. 9 തരത്തിലുള്ള ഭക്തിയുത സേവനം ഉണ്ട്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങളുണ്ട്. അപ്പൊ അത് പതുക്കെ പതുക്കെ നമുക്കത് ചെയ്യാം അല്ലെ. ഭഗവാന്റെ തിരുനാമം ഉച്ചത്തിൽ ജപിച്ചാൽ തന്നെ ശ്രവണമായി, കീർത്തനമായി, സ്മരണമായി, ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിലോ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിലോ ഒക്കെ എന്നിട്ട് ജപിക്കുകയാണെങ്കിൽ എന്തായി? ശ്രവണം, കീർത്തനം, സ്മരണം ഒക്കെ ആയി അല്ലെ. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിച്ച് നമ്മൾ തന്നെ അത് കേൾക്കുക. ഓരോരോ നാമവും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നമ്മൾ ഓരോരോ പ്രാവശ്യം ജപിക്കുമ്പോൾ നമ്മൾ അത് കേൾക്കാനായിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നു. പ്രഭുപാദരുടെ അടുത്തൊക്കെ മനസ്സ് എവിടെയൊക്കെ പോകുന്നു പറയും പ്രഭുപാദർ, അതാണ് പറയുക. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് നമ്മൾ തന്നെ കേൾക്കുക. ഓരോ മന്ത്രവും നമ്മൾ കേൾക്കുക. അങ്ങനെയാണെങ്കിൽ മനസ്സ് എവിടേക്കും പോവില്ല എന്നുള്ളത്. പിന്നീട് 11ാമത്തെ യേ യഥാമാം പ്രപദ്യന്തേ താംസ്തദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഏത് പ്രകാരത്തിലാണ് നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം ഭഗവാൻ നൽകുന്നു എന്ന് പറയുന്നു. നമുക്ക് എത്രമാത്രം ഭഗവാനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് സേവനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ അല്ലെ, അത്രയും ഭഗവാൻ നമ്മോടും കാരുണ്യം കാണിക്കും.
അപ്പോ ഞാൻ പറയുന്നു എത്ര അല്ലെ ഏത് രീതിയിലാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ചല്ലേ നമ്മൾ എത്രമാത്രം ആത്മാർത്ഥതയോടെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളത് ഭഗവാൻ അറിയാം അല്ലെ. അതിനുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കും. നമുക്ക് മറ്റുള്ളവരെയൊക്കെ പറ്റിക്കാനൊക്കെ പറ്റില്ല, എന്ന് ഭഗവാനെ ആർക്കും പറ്റിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഭഗവാനെ ഇവിടെയുള്ള നമ്മുടെ ഹൃദയത്തിലെ പരമാത്മാവായിരിക്കും. ആ ഭഗവാനെ ഒരിക്കലും പറ്റിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നു ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ അല്ലെ, അതിനനുസരിച്ചിട്ട് എത്രമാത്രം ആത്മാർത്ഥതയോടെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു, ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളതനുസരിച്ച് അതിനുള്ള തക്കതായ പ്രതിഫലം നമുക്ക് ലഭിക്കും. ഇവിടെ ലീലകളുടെ അല്ലെ ഇതൊക്കെ നമ്മൾ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. വാത്സല്യ ഭാവത്തില് യശോദ, നന്ദ മഹാരാജോ അവരൊക്കെ ഭഗവാനെ വാത്സല്യ ഭാവത്തില് സേവനങ്ങൾ ചെയ്തിരുന്നു അല്ലെ. പശുക്കളൊക്കെ ശാന്തരസത്തില് ഭഗവാന് സേവനങ്ങളൊക്കെ ചെയ്തിരുന്നു. ഭഗവാന്റെ കൂട്ടുകാരൊക്കെ ഗോപന്മാരൊക്കെ സാഖ്യരസത്തിൽ അല്ലെ. ബലരാമൻ ഭഗവാനെ എല്ലാ രസങ്ങളിലും 5 രസങ്ങളിലും ഭഗവാനെ സേവനങ്ങളൊക്കെ ചെയ്തു. ശിശുപാലനൊക്കെ ഭഗവാനോട് അസൂയ പൂണ്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത് അല്ലെ. ഭഗവാനെ എപ്പോഴും പകവെച്ചുകൊണ്ട് അല്ലെ അസൂയയോടെയാണ് ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്നത്. ഇവിടെ വൃന്ദാവനത്തിലെ പഴക്കച്ചവടക്കാരി അല്ലെ, അവര് ഒന്നും ആഗ്രഹിക്കാതെയാണ് ഭഗവാനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. ഭഗവാൻ അവർക്ക് എല്ലാം നൽകിയിട്ടുണ്ട്, യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ഭഗവാന് ഫലങ്ങളൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ നൽകി അല്ലെ. ഭഗവാൻ തിരിച്ച് ആ സ്ത്രീക്ക്, ആ ഭക്തിക്ക് ആ കൊട്ട നിറയെ സ്വർണവും അമൂല്യമായിട്ടുള്ള രത്നങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ടായി അല്ലെ. എന്നാൽ ആ ഭക്തി ഇതൊന്നും ആഗ്രഹിച്ചില്ല അല്ലെ. അപ്പൊ അതൊക്കെ എല്ലാം യമുനയിലേക്ക് തന്നെ കളയുന്നുണ്ടായി. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് അങ്ങനെയാണ്. ഭഗവാനെ സ്നേഹിക്കുന്നവർ തിരിച്ച് മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. ശ്രീമദ് ഭാഗവതം പറയുന്നു 2:3-19 കാമ സർവകാമോപേ വാ മോക്ഷകാമ ഉദാരതി തീവ്രേണ ഭക്തി യോഗേന യജതി പുരുഷം പരം. കാമനാകട്ടെ, അഥവാ ഭക്തന്മാരുടെ സ്ഥിതി, പലതിലും കാംക്ഷയുള്ളവനാകട്ടെ, മുമുക്ഷു ആകട്ടെ, ഏതൊരാളും തീവ്രമായ ഭക്തിയോടെ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന പരിപൂർണത നേടാൻ വേണ്ടി പരമകൃഷ്ണനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത്. നമ്മള് ഏത് രീതിയിലായാലും പ്രശ്നമില്ല എന്ന് പറയുന്നു. നമ്മള് യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്ത ആയാലും അല്ല, എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടായിട്ടാലും ഫലം ആഗ്രഹിച്ചിട്ടായാലും അല്ലെ മോക്ഷപ്രാപ്തിക്ക് ആഗ്രഹിച്ചുകൊണ്ടായാലും അങ്ങനെ എന്ത് തന്നെ ആയാലും തീവ്രമായ ഭക്തിയോടെ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന പരിപൂർണത നേടാൻ വേണ്ടി പരമപുരുഷനെ ആരാധിക്കുകയാണ് വേണ്ടതെന്ന് ശ്രീമദ് ഭാഗവതവും പറയുന്നു. കാംക്ഷന്ത കർമാണാം സിദ്ധി യജന്ത ഇഹ ദേവത ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മച. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലസിദ്ധി ഉണ്ടാകാറുണ്ടല്ലോ. നിത്യോ നിത്യാനാം, ഈശ്വരൻ ഏകൻ, ഈശ്വര പരമ കൃഷ്ണ, കൃഷ്ണൻ ഒരാൾ മാത്രമാണ് സർവേശ്വരൻ. ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭരണത്തിന് അദ്ദേഹത്താൽ നിയമിതരായവരാണ് ദേവന്മാർ. പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ്. നിത്യാനാം, നാരായണൻ, കൃഷ്ണൻ, വിഷ്ണു എന്നിങ്ങനെ അറിയപ്പെടുന്ന സർവേശ്വരന് തുല്യരല്ല ഈ ദേവന്മാർ. ദേവന്മാരെയും സർവേശ്വരനെയും ഒരേപോലെ കാണുന്നവർ നാസ്തികരോ പാഷണ്ഡികളോ ആണ്. അപ്പോ ദേവന്മാരെയും ഭഗവാനെയും ഒരേ തരത്തില് കാണരുതല്ലേ. അങ്ങനെ കാണുന്നവരൊക്കെ പാഷണ്ഡികളാണ് എന്ന് പറയും. ദേവോത്തമന്മാരായ ബ്രഹ്മാവിനെയും ശിവനെയും കൂടി പരമപുരുഷനോട് ഉപമിക്കാവുന്നതല്ല. വാസ്തവത്തിൽ ദേവന്മാരായ ശിവബ്രഹ്മാദികളും സർവേശ്വരനെ ആരാധിക്കും. അഹം ആദിർഹി ദേവാനംഭവം പറയുന്നുണ്ടല്ലേ. എല്ലാ ദേവന്മാരെയും ഉത്ഭവസ്ഥാനം
ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ. നമ്മൾ പഠിച്ചു നേരത്തെ ഭഗവാന്റെ ആ വിശ്വരൂപത്തിലും വിഭൂതികളൊക്കെ പറയുമ്പോൾ എല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ മറ്റുള്ള ദേവീദേവന്മാരെയൊക്കെ ആരാധിക്കുന്നവരെ വേഗത്തിലെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നു അല്ലെ. അപ്പൊ എന്നാലും അവർക്കൊക്കെ ഈ എല്ലാ ആഗ്രഹങ്ങളും നടത്തി കൊടുക്കാനുള്ള കഴിവ് നൽകുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. നമുക്കറിയാം ഒരു മന്ത്രിസഭയിലൊക്കെ ഓരോരോ മന്ത്രിമാരെ ഓരോരോ ചുമതലകൾ ഏൽപ്പിക്കും അല്ലെ. അതുപോലെ തന്നെ ഭഗവാനെ ഏൽപ്പിച്ചിട്ടുള്ളതാണ് ഓരോ ചുമതല അല്ലെ. ഇന്ദ്രന് മഴ പെയ്യിക്കാനുള്ളത്, വരുണന് സമുദ്രത്തിന്റെ ചുമതല അല്ലെ, ജലം, പിന്നെ അങ്ങനെ ഓരോ ലക്ഷ്മി ദേവിക്ക് ധനത്തിൻ്റെത്, സരസ്വതിക്ക് വിദ്യ അല്ലെ. അങ്ങനെ ഓരോരോ ആൾക്കാരെ ഓരോ ചുമതലകള് ഭഗവാൻ ഏൽപ്പിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പോ ഇവരൊക്കെ എല്ലാ കാര്യങ്ങളും തരാൻ സാധിക്കും അല്ലെ. എന്നാല് മുക്തി ആർക്ക് മാത്രമേ നൽകാനായിട്ട് സാധിക്കൂ? മുക്തിദാതാവായിട്ടുള്ള മുകുന്ദൻ അല്ലെ. മുകുന്ദന് മാത്രമേ മുക്തി നൽകാൻ പറ്റൂ. ഭഗവാന് മാത്രമേ മോക്ഷം നൽകാനായിട്ട്. മറ്റുള്ളവർക്കൊക്കെ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരാനായിട്ട് അവർക്ക് സാധിക്കും. ഇപ്പോൾ ശിവനായാലും മറ്റുള്ളവരായാലും ഒക്കെ ഭഗവാനെയാണ് ആരാധിക്കുന്നത്. നമ്മളിനി ശ്രീമദ് ഭാഗവതത്തിലൊക്കെ പഠിക്കും രുദ്രഗീതം, ഭഗവാനെ കുറിച്ചിട്ട് ശിവൻ വർണ്ണിച്ചു കൊടുക്കുന്നതൊക്കെ. അപ്പോ ആ ശിവൻ വൈഷ്ണവാനാം യഥാശംഭു എന്ന് പറയും. വൈഷ്ണവരിൽ വെച്ചിട്ട് ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ് ശിവൻ. അപ്പൊ അവരൊക്കെ ഭഗവാന്റെ നാമം ജപിക്കും, ഭഗവാനെ ആരാധിക്കുകയൊക്കെ ചെയ്യുകയാണ് അല്ലെ. അപ്പൊ അതിന്റെ ഇടയിൽ പോയിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ ആ ധ്യാനത്തിനൊക്കെ തടസ്സാ അല്ലെ. അപ്പൊ എല്ലാം വേഗം വേഗം പാസ്സാക്കി തരും അല്ലെ. പിന്നീട് 13ാമത്തെ ശ്ലോകം. ചതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരം അഭിമാം വിദ്യകർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. എല്ലാറ്റിന്റെയും സൃഷ്ടികർത്താവാണ് ശ്രീ ഭഗവാൻ. ഏതൊന്നും അദ്ദേഹത്തിൽ നിന്നുള്ളവായതാണ്. അദ്ദേഹം പുലർത്തിപ്പോരുന്നതാണ്. അവ നശിക്കുമ്പോൾ അദ്ദേഹത്തിൽ വിശ്രമിക്കുകയും ചെയ്യും. അതിനാൽ സമൂഹത്തിന്റെ 4 വിഭാഗങ്ങളുടെയും കർത്തൃത്വം അദ്ദേഹത്തിൽ തന്നെ. സത്വഗുണ പ്രധാനികളായതുകൊണ്ട് ബ്രാഹ്മണർ എന്ന് പറയപ്പെടുന്ന ബുദ്ധിശക്തി കൂടിയവരാണ് ആദ്യത്തെ വിഭാഗം. ക്ഷത്രിയരെന്ന് വിളിക്കപ്പെടുന്ന 2ാമത്തെ വിഭാഗക്കാർ രജോ ഗുണ പ്രധാനികളായതുകൊണ്ട് ഭരണാധികാരികളായി. 3ാമത്തേതായ വൈശ്യ വിഭാഗത്തിൽപ്പെട്ട വ്യാപാരികൾ രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സമ്മിശ്രാവസ്ഥയിൽ വർത്തിക്കുന്നു. തമോ ഗുണപ്രധാനരായ തൊഴിലാളികളാണ് 4ാം വിഭാഗത്തിൽപ്പെട്ട ശൂദ്രർ. മേൽപ്പറഞ്ഞ ചതുർവർണ്ണങ്ങളെ സമൂഹത്തിലെ 4 വിഭാഗങ്ങളെ സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാൻ ഇവയിലൊന്നും ഉൾപ്പെടുന്നില്ല. അപ്പോ ഭഗവാൻ ചതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്നാണ് പറയുന്നത് അല്ലെ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ 4ആയിട്ട് വിഭജിച്ചിട്ടുള്ളത്. ഒരു ബ്രാഹ്മണനായാല് ആ ബ്രാഹ്മണന്റെ കർത്തവ്യങ്ങൾ ചെയ്യണം അല്ലെ. ഡ്യൂട്ടി, വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് ബ്രാഹ്മണന്റെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അല്ലെ. അതുപോലെ തന്നെ ക്ഷത്രിയൻ രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക, യുദ്ധം ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അല്ലെ. അവരൊക്കെ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ലെങ്കിൽ അവർ ജന്മം കൊണ്ട് ബ്രാഹ്മണനോ ക്ഷത്രിയനോ ആയിട്ട് കാര്യമില്ല അല്ലെ. അവർക്ക് എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ വിഭാഗത്തിന് പറഞ്ഞിട്ടുള്ള അധർമ്മം അല്ലെ, കർമ്മം, അത് ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. ഇതൊക്കെ എല്ലാവരും ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. നമാം കർമാണി ലിബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോ വിജാനാതി കർമ്മഭിർന സബദ്ധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയാൽ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നു.
രാജാവിന് തെറ്റുപറ്റുകയില്ലെന്നും ഒരു രാജ്യത്തിലെ നിയമങ്ങൾ രാജാവിന് ബാധകമല്ലെന്നും സിദ്ധാന്തിക്കുന്ന നിയമങ്ങൾ ഈ ലോകത്തുണ്ട്. അങ്ങനെ തന്നെ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ജീവാത്മാക്കളാകട്ടെ തങ്ങളുടെ ഭൗതിക കർമ്മങ്ങളുടെ ഫലങ്ങളിൽ കുടുങ്ങിപ്പോവുകയാണ്. അവർക്ക് പ്രകൃതി വിഭവങ്ങൾ കൈയടക്കാനായിട്ടുള്ള പ്രവണത കൊണ്ടാണത്. ഒരു സ്ഥാപനത്തിന്റെ ഉടമ തന്റെ തൊഴിലാളികളുടെ പ്രവൃത്തികൾക്ക് അവ തെറ്റായാലും ശരിയായാലും ഉത്തരവാദിയല്ല. ആ തൊഴിലാളികൾ തന്നെയാണ് അതിന് ഉത്തരവാദികൾ. 15ാമത്തെ ശ്ലോകം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവവൈരപി മുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാത് ത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ അഥവാ മോക്ഷം പ്രാപിച്ചവർ പ്രവർത്തിച്ചു വന്നു. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. മനുഷ്യർ രണ്ടു വിധത്തിലുണ്ട്. അഴുക്കാർന്ന ഭൗതിക വാസനയോട് കൂടിയവരും അവ തീണ്ടാത്തവരും. രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഗുണകരമത്രേ കൃഷ്ണാബോധം. മലിനഹൃദയർക്ക് ഭക്തിയുത സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രമീകമായൊരു ശുചീകരണത്തിന് വേണ്ടി കൃഷ്ണാബോധത്തെ ആശ്രയിക്കാം. ഹൃദയശുദ്ധി കൈവരിച്ചവർക്ക് തങ്ങളുടെ മാതൃകാപരങ്ങളായ പ്രവൃത്തികളെ പിന്തുടർന്ന് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനമുണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചു കൃഷ്ണാബോധത്തിൽ തുടരാം. അപ്പോൾ രണ്ടു തരത്തിലുള്ള ആൾക്കാരെന്ന് പറയുന്നത് അപ്പൊ രണ്ടുപേർക്കും ഉപകാരപ്രദമായിട്ടുള്ളതാണ് ഈ കൃഷ്ണാബോധം, ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭൗതിക വാസനയോട് കൂടിയുള്ളവർക്ക് അവർക്കും അവരുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായിട്ട് ക്രമേണ ഭക്തിയുത സേവന പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നു അല്ലെ. പിന്നെയോ ഹൃദയശുദ്ധി കൈവരിച്ചവർക്ക് തങ്ങളുടെ മാതൃകാപരമായ പ്രവൃത്തികളെ പിന്തുടർന്ന് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനമുണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചും കൃഷ്ണാബോധത്തിൽ തുടരാം. അപ്പോ നമ്മള് മറ്റുള്ളവർക്കും കൂടി കൃഷ്ണാബോധം നൽകണം അല്ലെ. അല്ലാതെ നമ്മൾ മാത്രം ഭഗവാനെ കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയൊന്നും ചെയ്താൽ പോലെ അല്ലെ. അത് മറ്റുള്ളവർക്കും പകർന്നു നൽകണം. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ഭാരതഭൂമിയില് മനുഷ്യ ജന്മം എടുത്തിട്ടുള്ള ഓരോരോ ആൾക്കാരുടെയും ധർമ്മമാണ് അവര് സ്വയം പരമസത്യത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക, ആത്മസാക്ഷാത്കാരം നേടുക, ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി ഭക്തി സേവനങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത്. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പോ നമ്മള് ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക, ഭക്തി സേവന പ്രവർത്തനങ്ങൾ, ഭഗവാന്റെ തിരുനാമം ചിന്തിക്കുന്നതിനെ കുറിച്ചും അല്ലെ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നതിനെ കുറിച്ചൊക്കെ പഠിക്കുകയും മറ്റുള്ളവരെ അത് അതിനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യും അല്ലെ. അവരെയും ഭക്തിയുത സേവന പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവരിക അല്ലെ. ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടത് നമ്മൾ ഭഗവത്ഗീത തന്നെ പഠിച്ചു അല്ലെ. ആരാണോ എൻ്റെ ഈ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന്. നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക, അവരെയും സഹായിക്കും. അതാണ് യഥാർത്ഥമായിട്ടുള്ള സഹായം, പരോപകാരം എന്നുള്ളത്. അവർക്കും ആത്മീയമായിട്ടുള്ള ജ്ഞാനം പകർന്നു നൽകുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആർക്കെങ്കിലും ഇന്നെടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം. ഹരേ കൃഷ്ണ.